ഗുഡ് ഡേ ബിഗ് ബോസ്. വാനിടം മംഗളമാലപിക്കേ ഓമലേ, നിന്നെ ഞാൻ സ്വന്തമാക്കും. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പറയൂ തോഴി. എനിക്ക് പ്രേക്ഷകരോട് പറയാനുണ്ട്, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഞാൻ ന്യായമായിട്ട് തോന്നുന്നുണ്ട്, ജെനുവിൻ ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടില്ലെന്നൊന്നും എനിക്കറിയില്ല. വിശ്വാസമുണ്ടെങ്കിൽ ഇല്ല, എന്നെ പറ്റിയൊരു തെറ്റിദ്ധാരണ പുറത്തുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ചാൻസ് എനിക്ക് തരണം. വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്തത് ന്യായമാണെന്ന് തോന്നുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുക, ഇല്ലെങ്കിൽ ഞാൻ പുറത്തു വരാൻ തയ്യാറാണ്. സമാധാനപ്പെട്ടിരിക്കുക, ഞാൻ വരും, പറഞ്ഞ് മനസ്സിലാക്കും. ഞാനേ ഉണ്ടായിട്ടുള്ളൂ, ഞാൻ ഉണ്ടാവും എല്ലാ കാലവും. എനിക്ക് തോന്നണ എന്തെന്നറിയോടാ, ഞാൻ ഒരിച്ചിരി ഒരു ഇത് വരുമ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് എന്റെ വോയിസ് റേസ് ആവും. എനിക്കത് പിടിച്ചു നിർത്താൻ അറിയില്ല. എനിക്കിങ്ങനെ സ്വീറ്റ് ആയിട്ട് എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. അത് വരുമ്പോ എനിക്ക് ആ സ്വീറ്റ്നെസ് വരുമ്പോഴേ സ്വീറ്റ് ആയി കഴിഞ്ഞാൽ വീട് മുമ്പോട്ട് പോകും. ഇത് സമ്മർ റിട്രീറ്റ് ഒന്നും അല്ലല്ലോ, ബിഗ് ബോസ് അല്ലേ. നീ അനാവശ്യ കാര്യങ്ങൾക്ക് ഒച്ചെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. കാര്യമുള്ള കാര്യത്തിലല്ലേ നീ ഒച്ചെടുക്കാറ്? ഒച്ചെടുത്തോ? ഒച്ചെടുക്കുന്ന ഒരു തെറ്റല്ല. ഞാൻ കാണുന്നതിനും കേൾക്കുന്നതിലാണോ ഒച്ചെടുക്കുന്നത്? അതെ, സൈഡ് അറിഞ്ഞ് അവിടെ അറിഞ്ഞ് ഇവിടെ അറിഞ്ഞ് ഞാൻ ഒച്ചെടുക്കാൻ നിൽക്കണല്ലോ. ഓള് എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ വീഴോ വിചാരിച്ചെങ്കിൽ അവളെപ്പോഴും അവൾ തിരികെ പിടിക്കല്ലേ. അതാണ് നീ തിരികെ ഞാൻ പിടിച്ച വീഴല്ലേ. ഞാൻ നോക്കുമ്പോ ഞാനേ നെറ്റ് പോവാ. അവ പിടിച്ചു. അയ്യോ റെസ്പെക്ട് പോവല്ലേ. അയ്യോ അങ്ങനെ നീ വീഴോ വിചാരിച്ച പിടിച്ചതാണ്. അല്ലാതെ ഇരുന്ന് വെച്ചു കൂടെ വേറെ ആരെന്നെ വന്ന് അവിടെ ഹഗ് ചെയ്ത് കിട്ടും. ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് പറയുന്നില്ല. എന്നിട്ട് ഞാൻ എന്റെ പേര് എനിക്കറിയില്ല. എടി എന്താ എഴുതണ്ടേന്ന് പറ രണ്ടക്ഷരം പറ്റുള്ളൂ. എൻ ആർ വേണ്ട. എന്നോ നോ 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 വേണ്ട. നോ എന്തായിരുന്നു പറഞ്ഞത്? നീ ഉറങ്ങിയില്ല എന്നാലും. ആ ഞാൻ ഇന്നലെ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഇന്ന് രാവിലെ എഴുന്നേക്കും. നേരം വെളുത്തോ നോക്കും. എനിക്കെല്ലാം മനസ്സിലായി റസ്മിൻ പോയി എന്തോ വേറൊരു പിറ്റേക്ക. താക്കോല ഉണ്ടായില്ലല്ലോ. താക്കോല അപ്പം ഞാനിങ്ങനെ സൈഡിലിങ്ങനെ വെച്ചു. എനിക്കൊരു സംശയം, ആരെങ്കിലും പണി തരാൻ വേണ്ടി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പവർ റൂപിക്കൊരു താക്കോലിട്ട് തരാം. എന്നിട്ട് എൻ്റെ മാനസികാവസ്ഥ ഒന്നാലോചിക്കേ. ഞാൻ വന്നിട്ട് എനിക്ക് അറിഞ്ഞിട്ട് ഞാനൊരു താക്കോൽ എടുത്തേക്കാൻ പോയി. അപ്പം ഞാൻ എന്നെ തന്നെ റസ്മ വൈ കൂൾ റിലാക്സ്. ആരും പറയില്ല കിടപ്പറക്ക്. പിന്നെ എന്നോട് പറയാം കിടപ്പറക്ക് കിടപ്പറക്ക്. എൻ്റെ പൊന്നെ ഇന്റെ ഇല്ലേ, ഇന്ന് കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. എന്റെ മുഖത്തൊക്കെ കൊതുക് കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊതുക് കടിക്കുമ്പോ ഞാൻ കൊതുക് അണിയണീക്കെ. അപ്പൊ ഞാൻ ഈ വീടിന്നൊക്കെ ഓ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പിന്നെ ഞാൻ അടിക്കുന്നു. അപ്പൊ ഏ ഞാൻ ബിഗ് ബോസ് എന്ത് ഭംഗിയുള്ള ഹൗസിൽ. തൂക്കരുതെന്ന് ഇപ്പൊ അവിടെ പറഞ്ഞു. അവര് പറഞ്ഞോണ്ടാ തൂക്കാത്തേ.